ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം. ഇതാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഇന്നലെ 16 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. ഇന്നലെ നമ്മൾ 15ഉം 16ഉം എടുത്തത് അല്ലെ, 14 എടുത്തു. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? ഗൃഹസ്ഥാശ്രമികള് അതീവ തൃപ്തനായിരുന്നു. ബ്രാഹ്മണര് പൂരുക്കളിലെ പ്രമുഖൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് സന്തതി പൂരുക്കളുടെ വശത്തിലാണെന്ന് പറയുന്നു. പിന്നെ 16ാമത്തെ ശ്ലോകത്തിൽ സർവശക്തനും ഭഗവാൻ സർവ്വവ്യാപിയുമായ ഭഗവാൻ അങ്ങയെ അനുഗ്രഹിക്കാട്ടാണ് പരിശുദ്ധന സന്തതിയെ സംരക്ഷിച്ചത്. 2 കാരണങ്ങൾ പറയുന്നു. പ്രധാന കാരണം മാതൃഗർഭത്തിൽ ശിശുവായി ശുദ്ധ ഭക്തനാകയാൽ രക്ഷിച്ചത്. പിന്നെ ധർമ്മരാജാവിന്റെ പൂർവ്വക്കളിലെ വംശത്തിലെ ഏകപുത്രനായതുകൊണ്ടാണ് ഭഗവാൻ രക്ഷിക്കാൻ 2 കാരണങ്ങള്. പിന്നെ ഭഗവാന്റെ പ്രതിനിധിയാണ് ഭഗവാന്റെ പ്രതിനിധി അത് പറയില്ലേ ഒരു രാജാവ്. തലമുറയായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവരാരും മിണ്ടാത്ത എന്താ? ഞാൻ അതാ ചോദിച്ചത്. മാതാജി മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി ആരും ഒന്നും പറയുന്നില്ല. ഹരേ കൃഷ്ണ. എല്ലാവരും ഒരു ദിവസം മാറി മാറി പറയുമ്പോ എങ്ങനെയാ മാതാജി ഇടയ്ക്ക് കയറി പറയുന്നത്? ഞങ്ങളൊന്നും പറയാം. പറഞ്ഞോളൂ കേട്ടോ, എല്ലാവരും പറഞ്ഞോളൂ കേട്ടോ. അതെ, എല്ലാവരും പറഞ്ഞോളൂ. ഓരോ പോയിന്റ് ഓരോരുത്തർ പറഞ്ഞാൽ മതി, അപ്പൊ പിന്നെ ശരിയായല്ലോ. അതെ, എല്ലാവരും ഒരേ പോയിന്റ് പറയാം, ഓരോന്ന് പറയാം. ഹരേ കൃഷ്ണ. അത് പറയിക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും ഓർക്കും, അതിന് വേണ്ടിട്ടാട്ടോ. അപ്പൊ ഒരാൾ മാത്രം പറയുമ്പോ പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. അപ്പൊ എല്ലാവരും പറയുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യുമല്ലോ. അപ്പൊ അതുകൊണ്ട് ചെയ്താൽ മതി കേട്ടോ. രൂപത്തിലാണ് പിന്നെ പരീക്ഷത്തിൽ ശിശുവായപ്പോ കാണുന്നത്. അത് കർമ്മവും സൃഷ്ടികർമ്മവും സംഹാരകർമ്മവും ചെയ്യുന്നത് വിഷ്ണു ആയതുകൊണ്ട് നമ്മള് വിഷ്ണു രൂപത്തിൽ കാണുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ വിസ്താര രൂപമാണ് വിഷ്ണു ഭഗവാൻ. അതെ. അപ്പോ ആശ്രമികളുടെ ധർമ്മമാണ് എന്ത്? സന്യാസിവര്യന്മാരെ ബ്രാഹ്മണന്മാരെ രക്ഷിക്കുക, അവർക്ക് ദാനം കൊടുക്കാന്നുള്ളത് ഗൃഹസ്ഥാശ്രമികളുടെ ധർമ്മമാണെന്നും നമ്മള് ഇപ്പൊ മനസ്സിലാക്കി. അതിലും ഒരു 3 പോയിന്റ് എന്നല്ല പറഞ്ഞല്ലേ. വേദങ്ങൾ പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ നൽകിയും ദിവ്യ ആത്മാക്കളെയും സാധുക്കളെയും തന്റെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ
പിന്നെ മൂന്നാമത്തെ പോയിന്റ് തന്റെ പ്രതിനിധിയായിട്ട് ഗുരു ആത്മീയ ആചാര്യന്മാരെയൊക്കെ നിർവഹിക്കണം. 3 കാര്യങ്ങൾ. അതെ, ഭഗവാൻ ഭഗവാന്റെ കാരുണ്യത്തെ മാതാജി കട്ടായി പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. കട്ടാവുന്നുണ്ട് എന്റെ ഇല്ല മാതാജി, ഇവിടെയൊന്നും കിട്ടാവുന്നില്ല. മാതാജിയുടെ കട്ടാവുന്നില്ല. മൊബൈലിൽ മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കും. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം സൗണ്ട് വേരിയേഷൻ 17. ഉണ്ട്. എന്റെ പ്രോബ്ലം ഉണ്ടോ? ഇല്ല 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 ഇല്ല, ഇല്ല. മാതാജിക്ക് പ്രോബ്ലം ഇല്ല. മാതാജിയുടെ ഇല്ല. ഉണ്ടെങ്കിൽ വീഡിയോ ഓഫ് ചെയ്യാൻ ഞാനത് ചോദിച്ചത്. ഹരേ കൃഷ്ണ. ശ്ലോകം 17. എല്ലാവരും കൂടി സംസാരിക്കുമ്പോഴാണ്. ഹരേ കൃഷ്ണ. അതെ. ഹരേ കൃഷ്ണ. ശ്ലോകം 17. തസ്മാൻ നാംന വിഷ്ണുരാത ഇതി ലോകേ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. തസ്മാൻ നാംന വിഷ്ണുരാത ഇതി ലോകേ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ വിഷ്ണുരാധ ഇതി ലോകേ ഭവിഷ്യതി മഹാഭാഗവതോ മഹാൻ. വിഷ്ണുരാധ ഇതി ലോകേ ഭവിഷ്യതി മഹാഭാഗവതോ മഹാൻ. ഭാഗവതോ മഹാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ആകയാൽ, നാംന നാമത്താൽ, വിഷ്ണുരാത ദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ട, ഇതി അപ്രകാരം, ലോകെ എല്ലാ ലോകങ്ങളിലും, ഭവിഷ്യതി പ്രശസ്തനായി തീരും, ന ഇല്ല, സന്ദേഹ സന്ദേഹങ്ങൾ, മഹാഭാഗ്യവാനായ, മഹാഭാഗവത ഒന്നാം തരം ഭഗവത് ഭക്തൻ, മഹാൻ സർവ സദ്ഗുണങ്ങളാലും യോഗ്യനായ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇക്കാരണത്താൽ ഈ ശിശു പരമദിവ്യോത്തമ പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ടവനെന്ന് ലോകം മുഴുവൻ പ്രശസ്തനായി തീരും. അല്ലയോ മഹാഭാഗ, നിസ്സംശയം ഈ ശിശു ഒന്നാം തരം ഭഗവത് ഭക്തനായി തീരുകയും സർവ സദ്ഗുണ സമ്പന്നനായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ശിശുവിനെ കുറിച്ച് പറയാണ്. കാരണം ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞു. ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധമായിട്ടുള്ള സന്തതിയാണ്. കാരണം ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഭഗവാന്റെ മഹാഭക്തനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശിശു പരമദിവ്യോത്തമ പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ടവനെന്ന് ലോകം മുഴുവൻ പ്രശസ്തനായി തീരും. അല്ലയോ മഹാഭാഗ, നിസ്സംശയം, ഒരു സംശയമില്ല, ഈ ശിശു ഒന്നാം തരം ഭഗവത് ഭക്തനായി തീരുകയും സർവഗുണ സമ്പന്നനായി തീരുകയും ചെയ്യും. പരീക്ഷത്തിനെ കുറിച്ച് പറയുന്നതാണ്. ഭഗവാൻ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ സർവ്വജീവാത്മാക്കളുടെയും പരമ നേതാവാകിയാൽ ഏവർക്കും സംരക്ഷണം നൽകുന്നു. സർവ്വ വ്യക്തികളിലും വെച്ച് പരമോന്നത വ്യക്തിയാണ് ഭഗവാൻ എന്ന് വേദസ്ത്രോത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇരു ജീവസത്തകൾക്കും തമ്മിലുള്ള അന്തരം എന്തെന്നാൽ, ഒന്ന്, അതായത് പരമദിവ്യോത്തമ പുരുഷൻ മറ്റെല്ലാ ജീവസത്തുക്കൾക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നു. അദ്ദേഹത്തെ അറിയുക വഴി മാത്രമേ ഒരാൾക്ക് ശാശ്വതമായ സമാധാനം പ്രാപ്തമാകൂ. അത്തരം സംരക്ഷണം വ്യത്യസ്ത നിലകളിലുള്ള ജീവാത്മാക്കൾക്ക് അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ ശക്തികളാലാണ് നൽകപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കലർപ്പറ്റ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം നേരിട്ട് സംരക്ഷണം നൽകുന്നു. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് തുടക്കം മുതൽ മാതൃഗർഭത്തിലായിരുന്നപ്പോൾ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടത്. ഭഗവാൻ സർവ്വ ജീവാത്മാക്കളുടെയും പരമ നേതാവാകയാൽ ഏവർക്കും സംരക്ഷണം നൽകുന്നു. അപ്പൊ എല്ലാവർക്കും സംരക്ഷണം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാൻ പരമാത്മാവാണ്, എല്ലാവരുടെയും നേതാവാണ് ഭഗവാൻ. സർവ്വജീവികളിലും വെച്ച് പരമോന്നത വ്യക്തിയാണ് ഭഗവാൻ എന്ന് വേദസ്തോത്രങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും വെച്ച് പരമോന്നതനായിട്ടുള്ള വ്യക്തി ആരാണ്? ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് എല്ലാ വേദങ്ങളിലും സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. ഇരു ജീവസത്തകൾക്കും തമ്മിലുള്ള അന്തരം എന്തെന്നാൽ, ഒന്ന്,
അതായത് പരമദിവ്യോത്തമ പുരുഷൻ മറ്റെല്ലാ ജീവസത്തുക്കൾക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ മറ്റുള്ള എല്ലാ ജീവാത്മാക്കൾക്കും വേണ്ട കാര്യങ്ങൾ പ്രദാനം ചെയ്യുന്നത് ആരാണ്? ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. അദ്ദേഹത്തെ അറിയുക വഴി മാത്രമേ ഒരാൾക്ക് ശാശ്വതമായ സമാധാനം പ്രാപ്തമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ശാശ്വതമായിട്ടുള്ള ആ സമാധാനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ സാധിക്കുന്നുള്ളൂ എന്ന് കഠോപനിഷത്തില് പറയുന്നുണ്ട്. അത്തരം സംരക്ഷണം വ്യത്യസ്ത നിലകളിലുള്ള ജീവാത്മാക്കൾക്ക് അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ ശക്തികളാണ് നൽകപ്പെടുന്നത്. അപ്പൊ ഇത് ഭഗവാൻ എങ്ങനെ നൽകുന്നത്? ഭഗവാന്റെ വ്യത്യസ്ത നിലയിലുള്ള ജീവാത്മാക്കൾക്ക്, ഓരോരുത്തരും ഓരോ നിലയിലായിരിക്കും ഓരോ ജീവാത്മാക്കളും. അപ്പോൾ ഓരോരുത്തരുടെ ഭഗവാനോടുള്ള ഒരു തോതനുസരിച്ച് ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ ശക്തികളിലൂടെയാണ് ഭഗവാൻ അത് നൽകുന്നത്. എന്നാൽ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം നേരിട്ട് സംരക്ഷണം നൽകുന്നു. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർക്ക് എങ്ങനെയാണ്? ഭഗവാൻ നേരിട്ടാണ് സംരക്ഷണം നൽകുന്നത്. ആകയാൽ മഹാരാജാവ് പരീക്ഷിത്ത് തുടക്കം മുതൽ മാതൃഗർഭത്തിലായിരുന്നപ്പോൾ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടത് ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ്. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ നേരിട്ട് സംരക്ഷിക്കുന്നു. അല്ലാത്തവരുടെ ഓരോരുത്തരുടെ തോതനുസരിച്ച് ഭഗവാന്റെ ശക്തികളാലാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഭഗവാനാൽ സവിശേഷമായി സംരക്ഷണം നൽകപ്പെടുകയാൽ ആ ശിശു സർവവിധ സദ്ഗുണങ്ങളുമുള്ള ഒന്നാന്തരം ഭഗവത് ഭക്തനായിരിക്കുമെന്ന് നിസ്സംശയം നിർണയിക്കാം എന്നതിന്റെ സൂചനയാണിത്. അപ്പോൾ ഭഗവാനാൽ സവിശേഷമായി സംരക്ഷണം നൽകപ്പെടുന്നത് കൊണ്ട് തന്നെ, കാരണം ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് ഭഗവാൻ നേരിട്ടാണ് സംരക്ഷണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ ശിശു സർവവിധ സദ്ഗുണങ്ങളുള്ള ഒന്നാന്തരം ഭഗവത് ഭക്തനായിരിക്കുമെന്ന് നിശ്ചയമായിട്ടും നിർണയിക്കാം എന്നതിന്റെ സൂചനയാണിത്. മഹാഭാഗവത, മധ്യമാധികാരി, കനിഷ്ഠാധികാരി എന്നിങ്ങനെ 3 തരം ഭഗവത് ഭക്തന്മാരുണ്ട്. അപ്പൊ ഭക്തന്മാരെ നമുക്ക് 3ആയിട്ട് കാറ്റഗറി ചെയ്യാനായിട്ട് സാധിക്കില്ല. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. ഉത്തമാധികാരി എന്ന് പറഞ്ഞാല് മഹാഭാഗവത. 3 തരത്തില് ഭക്തന്മാരെ നമുക്ക് തിരിക്കാം. ചില ഭക്തർ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ഭഗവത് വിഗ്രഹത്തിന് ആരാധനാപൂർവം ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്യും. എന്നാൽ അവർക്ക് ആത്മീയ ശാസ്ത്രങ്ങളിൽ മതിയായ ജ്ഞാനം ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഒരു കൂട്ടര് പറയാണ്, അതുകൊണ്ട് അവർക്ക് ഭഗവത് ഭക്തന്മാരോട് ബഹുമാനം ഉണ്ടാകില്ല. അപ്പോൾ ഒരു കൂട്ടരെ പറയുന്നതാണ്, എന്താ ഇവിടെ പറയുന്നത്? ചില ഭക്തന്മാര് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കും, ഭഗവത് വിഗ്രഹത്തിന് ആരാധന ചെയ്യും, പിന്നെന്താണ് ആദരങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് ആത്മീയ ശാസ്ത്രങ്ങളിൽ മതിയായ ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യില്ല? ഭഗവാന്റെ ഭക്തന്മാരോട് വേണ്ടത്ര ബഹുമാനം അവര് കാട്ടുന്നുണ്ടാവില്ല. കാരണം അവർക്ക് അറിയുന്നില്ല എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്നും ആർക്കറിയുന്നില്ല. ഭക്തന്മാരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഇത്തരത്തിലുള്ളവർക്ക് അറിയുന്നില്ല. അത്തരം ഭക്തരെ ഭൗതികാവസ്ഥയിലുള്ള ഭക്തർ അല്ലെങ്കിൽ കനിഷ്ഠാധികാരി അഥവാ 3ആം തരം ഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഭക്തന്മാരാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്? അമ്പലത്തിൽ മാത്രമാണ് ഭഗവാൻ ഉള്ളത്. അപ്പൊ അമ്പലത്തിൽ പോകുമ്പോ ഭഗവാനെ കണ്ടു, പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞു. പിന്നെ അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിവില്ല. അതുകൊണ്ട് ഭക്തന്മാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊന്നും ആർക്കും അറിയുണ്ടാവില്ല. ഈ കനിഷ്ഠ ഭക്തന്മാർക്ക്, കനിഷ്ഠാധികാരികൾക്ക് അറിയുന്നുണ്ടാവില്ല. അവര് ഭൗതികാവസ്ഥയിലുള്ള ഭക്തന്മാരാണ് അവര്. അപ്പൊ അവര് എന്താ പറയാ, ഭഗവാനെ കണ്ടാലും ഭഗവാനെയും പ്രാർത്ഥിക്കും. ഇപ്പോൾ മറ്റുള്ള ദേവന്മാരെയും അവരെയും എല്ലാവരെയും ഒരേപോലെയൊക്കെ കാണുന്നവരായിരിക്കും ഈ കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത്. 3ആം തരം ഭക്തന്മാരെന്നാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. രണ്ടാമതായി ആത്മാർത്ഥമായ ഭഗവത് സേവന മനോഭാവം വളർത്തിയെടുക്കുകയും അതേപോലെയുള്ള ഭക്തന്മാരുമായിട്ട് മാത്രം സൗഹൃദത്തിൽ ഏർപ്പെടുകയും ആരംഭദശയിലുള്ള ഭക്തന്മാരുടെ അനുകമ്പ പ്രകടിപ്പിക്കുകയും നാസ്തികരെ ഒഴിവാക്കുകയും ചെയ്യുന്നവരെ 2ആം തരം ഭക്തന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് മധ്യമാധികാരി എന്ന് പറയുന്നത് എന്താണ്? ആത്മാർത്ഥമായിട്ട് ഭഗവത് സേവന മനോഭാവം വളർത്തിയെടുക്കുക. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി ഭഗവത് സേവന മനോഭാവത്തോടു കൂടി എല്ലാ കാര്യങ്ങളും സേവനം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യുക. ആ ഒരു മനോഭാവം വളർത്തിയെടുക്കുകയും അതേപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സൗഹൃദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരംഭ ദിശയിലുള്ള ഈ പറഞ്ഞ കനിഷ്ഠ ഭക്തന്മാരോട് അനുകമ്പ പ്രകടിപ്പിക്കുകയും ആസുരിക സ്വഭാവത്തിലുള്ളവരെ ഒഴിവാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിക്കുന്നവരെ ഒഴിവാക്കുകയും ചെയ്യുന്നവരെ 2ആം തരം ഭക്തന്മാർ എന്ന് വിശേഷിപ്പിക്കും. അവരാണ് മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. സർവ്വതിനെയും ഭഗവാനിൽ
ഭഗവാനിലും ഭഗവാന്റേതായ സർവ്വതിനെയും ദർശിക്കുന്നവരും എല്ലാറ്റിലും ഭഗവാനോടുള്ള ശാശ്വതമായ ബന്ധം ദർശിക്കുന്നവരും ആകയാൽ തങ്ങളുടെ ദൃഷ്ടിപഥത്തിൽ ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ലാത്തവരുമായിട്ടുള്ള ഭക്തന്മാരെ മഹാഭാഗവതർ അഥവാ ഒന്നാം തരം ഭക്തന്മാരെന്ന് വിശേഷിപ്പിക്കുന്നു. അല്ലെങ്കിൽ അവർ നമ്മൾ എന്ത് പറയും? ഉത്തമ ഭക്തന്മാർ, ഉത്തമാധികാരി എന്ന് പറയും. അതായത് എല്ലാവരിലും ഭഗവാനെയും കാണും, ഭഗവാനിൽ എല്ലാവരെയും കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം ദർശിക്കുന്നവരും ഭഗവാനല്ലാതെ വേറെ ഒന്നിനെയും കാണാത്തവർ. അവർക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനല്ലാതെ വേറെ ഒന്നും അവരുടെ മുന്നിലില്ല. ഭഗവത് സേവനം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം, വേറെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അത്തരത്തിലുള്ള ഭക്തന്മാരാണ് ആര്? മഹാഭാഗവതർ അല്ലെങ്കിൽ ഒന്നാം തര ഭക്തന്മാരെന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഉത്തമാധികാരികളെന്ന് അവര് പറയും. അത്തരം ഒന്നാം തരം ഭഗവത് ഭക്തർ എല്ലാ വിധത്തിലും പരിപൂർണരാകുന്നു. അപ്പൊ ഈ ഒന്നാം തരത്തിലുള്ള ഭക്തന്മാർ, ഉത്തമാധികാരികള് എല്ലാ തരത്തിലും പരിപൂർണരാകുന്നവരാണ് ആര്? ഉത്തമാധികാരി. അപ്പോൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് ഇപ്പോൾ പറയാണ്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഇപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാര്. കനിഷ്ഠാധികാരികളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, അവർക്ക് എന്തറിയില്ല, അവർക്ക് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് മനസ്സിലാകില്ല. അപ്പൊ അവർക്ക് അങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടെന്ന് അറിയില്ല, ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയില്ല. അവർ അമ്പലത്തിൽ പോകുന്നു, ഭഗവാനെ വിഗ്രഹാരാധന നടത്തുന്നു, ആദരിക്കുന്നു, പോരുന്നു. അത്രേ ഉള്ളൂ അവരെ സംബന്ധിച്ച്. അത്തരത്തിലുള്ള ഭക്തന്മാരാണ് കനിഷ്ഠ ഭക്തന്മാര്. മധ്യമ ഭക്തന്മാര് നമ്മൾ കണ്ടു. എങ്ങനെയുള്ളവരാണ് മധ്യമ ഭക്തന്മാര്? അവര് ഭഗവാൻ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഭഗവാനോട് അടുപ്പമില്ലാത്ത, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത്, അവര് നാസ്തികരായിട്ടുള്ളവർ ഒഴിവാക്കുന്നു. മാത്രമല്ല പുതിയ ഭക്തന്മാരോട് അനുകമ്പ മൂലം പെരുമാറുന്നവരുമായിരിക്കും മധ്യമാധികാര്. പക്ഷെ ഉത്തമാധികാരികൾ എന്ന് പറഞ്ഞാല് എല്ലാവരിലും ഭഗവാനിൽ എല്ലാവരെയും ദർശിക്കാൻ സാധിക്കുന്നവരായിരിക്കും ഉത്തമ ഭക്തന്മാരെന്നും പറഞ്ഞു. അത്തരം ഒന്നാം തരം ഭക്തന്മാർ എല്ലാ വിധത്തിലും പരിപൂർണരാകുന്നു. ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു ഭക്തൻ എല്ലാവിധ സദ്ഗുണങ്ങളാലും താനേ യോഗ്യനായി തീരുന്നു. അപ്പൊ ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു ഭക്തൻ എല്ലാവിധ സദ്ഗുണങ്ങളാലും താനേ യോഗ്യനായി തീരുന്നു. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഭക്തൻ, ഇപ്പൊ നമ്മൾ സാധാരണ എല്ലാ ഭക്തന്മാരും എങ്ങനെയായിരിക്കും? ആദ്യം കനിഷ്ഠാധികാരി ആയിരിക്കും. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി മധ്യമാധികാരിയിലേക്കും ഉത്തമാധികാരിയിലേക്കും ഉയരാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവിധ സദ്ഗുണങ്ങളാലും താനെ യോഗ്യനായിട്ട് തീരാണ് ചെയ്യുന്നത്. ആകയാൽ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഒരു മഹാഭാഗവതനായ ഭക്തൻ നിശ്ചയമായും എല്ലാവിധത്തിലും പരിപൂർണനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ മഹാഭാഗവതനായ ഭക്തനാണ്. അപ്പൊ ഉത്തമാധികാരിയായിട്ടുള്ള ഭക്തൻ നിശ്ചയമായും എല്ലാവിധത്തിലും പരിപൂർണനാണ്. പരീക്ഷിത്ത് മഹാരാജാവ് യുധിഷ്ഠിരന്റെ വംശത്തിൽ ജന്മമെടുക്കിയാൽ യുധിഷ്ഠിരനെ ഇവിടെ മഹാഭാഗ അഥവാ ഭാഗ്യവാന്മാരിൽ ശ്രേഷ്ഠൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭക്തനാണ് എവിടെ ജന്മമെടുത്തത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ വംശത്തിൽ ജന്മമെടുത്തത് കൊണ്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവിന് ഇവിടെ മഹാഭാഗ അല്ലെങ്കിൽ ഭാഗ്യവാന്മാരിൽ ശ്രേഷ്ഠനായവൻ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. മഹാഭാഗവതൻ ജന്മമെടുക്കുന്ന കുലം ഭാഗ്യമുള്ളതാകുന്നു. അപ്പൊ മഹാഭാഗവതൻ ജന്മമെടുക്കുന്നത് ഭാഗ്യമുള്ള കുലത്തിലാണ്. കുലം ഭാഗ്യമുള്ളതായി മാറാണ് ചെയ്യുന്നത്. എന്തെന്നാൽ ഒന്നാം തരം ഭക്തന്റെ ജനനത്താൽ ആ കുലത്തിലെ കഴിഞ്ഞു പോയവരും ഇപ്പോഴുള്ളവരും വരാൻ പോകുന്നവരുമായിട്ടുള്ള 100 തലമുറകൾക്ക് ഭഗവത് കൃപയാൽ മോക്ഷം കിട്ടുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയണത്? ഒന്നാം തരം ഭക്തൻ ജന്മം എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു മഹാഭാഗവതൻ ഒരു കുലത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ കുലത്തിൽ കഴിഞ്ഞു പോയതും ഇപ്പൊ നടക്കുന്നതും വരാൻ പോകുന്നതുമായിട്ടുള്ള 100 തലമുറകൾക്കാണ് ഭഗവാന്റെ കൃപ കൊണ്ട് മോക്ഷം നേടാനായിട്ട് സാധിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട ഭക്തനോടുള്ള ബഹുമാന സൂചകമായാണിത്. അപ്പൊ തന്റെ പ്രിയപ്പെട്ട ഭക്തനോടുള്ള ബഹുമാന സൂചകമായാണിത്. ആകയാൽ കലർപ്പറ്റ ഭഗവത് ഭക്തനായി തീരുക കൊണ്ട് മാത്രം തന്റെ കുടുംബത്തിന് ഏറ്റവും വലിയ നന്മ ചെയ്യുന്നു. അപ്പൊ ഒരു ഭക്തനായി തീർന്നു കഴിഞ്ഞാല് ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി നന്മ ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഒരു ഭക്തനായിട്ട് മാറണം. ഭക്തനായി മാറുമ്പോൾ നമുക്ക് മാത്രമല്ല അതിന്റെ ഗുണം കിട്ടുന്നത്, നമ്മുടെ കഴിഞ്ഞ തലമുറകൾക്കും ഇനി നടക്കുന്ന തലമുറയും വരാൻ പോകുന്ന തലമുറയ്ക്ക് കൂടിയിട്ടാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഈ മഹാഭാഗവതൻ എന്ന് പറയുന്നത് 6ാമത്തെ അധ്യായം ഉണ്ടല്ലോ ഭഗവത്ഗീതയില്, 47ാമത്തെ ശ്ലോകം. അതെ അതെ, അതെ ശരിയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് ശ്രീരാജോവാച
അപ്യേക്ഷ വംശാൻ രാജർഷീൻ പുണ്യ ശ്ലോകാൻ മഹാത്മനഃ അനുവർത്തിത സിദ്യശസ്യ സാധുവാദേന സത്തമ അപ്യേക്ഷ വംശാൻ രാജർഷീൻ പുണ്യ ശ്ലോകാൻ മഹാത്മനഃ അനുവർത്തിത സിദ്യശസ്യ സാധുവാദേന സത്തമ. ചൊല്ലിക്കോളൂ. സാധുവാദേന സത്തമഃ. ഹരേ കൃഷ്ണ. ശ്രീ രാജോവാച. ഇവിടെ ആരാണ് രാജൻ? യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ. ശ്രീരാജ സർവപ്രകാരത്താലും ഉത്തമനായ രാജാവ്, അതായത് മഹാരാജാവ് യുധിഷ്ഠിരൻ ഉവാച പറഞ്ഞു, അപി ഏതായാലും, ഏഷ ഈ, വംശ്യാൻ വംശം, രാജഋഷീൻ രാജഋഷികളുടെ, പുണ്യശ്ലോകാൻ നാമധേയത്താൽ തന്നെ ധർമ്മിഷ്ഠനായ, മഹാ ആത്മന എല്ലാ ശ്രേഷ്ഠാത്മാക്കളും, അനുവർത്തിത അനുവർത്തി, സിദ് അപ്രകാരമായി തീരുമോ, യശസ നേട്ടങ്ങളാൽ, സാധുവാദേന മഹാത്മ്യത്താൽ, സത്തമ അല്ലയോ ശ്രേഷ്ഠാത്മകളെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, സർവ സദ്ഗുണനായ രാജാവ് മഹാരാജാവ് യുധിഷ്ഠിരൻ ആരാഞ്ഞു, അല്ലയോ മഹാത്മാക്കളെ, ഈ മഹത്തായ രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ ഇവനും രാജർഷിയും നാമധേയത്താൽ തന്നെ പുണ്യവാനും തന്റെ നേട്ടങ്ങളാൽ പ്രശസ്തനും മഹനീയനുമായി തീരുമോ. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ എന്താ ചോദിക്കുന്നത്? മറ്റുള്ള ഇവരുടെ കുടുംബത്തിലെ മറ്റുള്ളവരെ പോലെ തന്നെ, രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ ഇവനും രാജർഷിയും, രാജാവാണെങ്കിലും ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവല്ലേ. അപ്പൊ രാജർഷിയായിട്ടും പിന്നെ നാമധേയത്താൽ തന്നെ പുണ്യവാനായിട്ടും പിന്നെ തന്റെ നേട്ടങ്ങൾ കൊണ്ട് പ്രശസ്തനും മഹനീയമായിട്ട് തീരുമോ എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യുധിഷ്ഠിരന്റെ പൂർവികരെല്ലാവരും ശ്രേഷ്ഠരായ പുണ്യാത്മാക്കളും രാജർഷികളും അവരുടെ മഹത്തായ നേട്ടങ്ങളാൽ പുകഴ്പ്പെട്ടവരുമായിരുന്നു. രാജസിംഹാസനത്തിൽ ഇരുന്ന ഋഷിമാരായിരുന്നു അവരെല്ലാവരും. ആകയാൽ രാജ്യത്തെ സർവ്വ പ്രജകളും ആമോദചിത്തരും പുണ്യാത്മാക്കളും സുശീലരും ഐശ്വര്യ സമ്പൂർണരും ആത്മീയമായി പ്രബുദ്ധരുമായിരുന്നു. മഹാത്മാക്കളുടെ കർക്കശമായ മാർഗനിർദ്ദേശത്തിന് കീഴിലും ആത്മീയ അനുശാസനങ്ങൾക്ക് വിധേയമായും പരിശീലിതരായിരുന്നു അത്തരം ശ്രേഷ്ഠ രാജർഷികൾ. തൽഫലമായി രാജ്യം പുണ്യാത്മാക്കളാൽ സമൃദ്ധമായ ആത്മീയ ജീവിത നിർഭരമായ ആനന്ദം ഭൂമിയായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ പൂർവികരുടെ ശരിപ്പകർപ്പായിരുന്നു. ആകയാൽ തനിക്ക് ശേഷം വരുന്ന രാജാവ് ശരിക്കും തന്റെ ശ്രേഷ്ഠരായ പൂർവികരെ പോലെ ആയിത്തീരണമെന്ന് അദ്ദേഹം കാംക്ഷിച്ചു. ബ്രാഹ്മണ പണ്ഡിതരുടെ ജ്യോതിശാസ്ത്രപരമായ ഗണനങ്ങളാൽ ജാതനായ ശിശു ഒന്നാം തരം ഭഗവത് ഭക്തനാണെന്നറിഞ്ഞതിൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. അപ്പൊ യുധിഷ്ഠിരന്റെ പൂർവികന്മാരെല്ലാവരും എങ്ങനെയാണ്? ശ്രേഷ്ഠരായിട്ടുള്ള പുണ്യാത്മാക്കളും പിന്നെ രാജർഷികളും അതുപോലെ തന്നെ ആ മഹത്തായ നേട്ടങ്ങൾ കൊണ്ട് അവരുടേതായ രീതിയിൽ മഹത്തായ നേട്ടങ്ങൾ കൊണ്ട് പുകഴ്പെറ്റവരുമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവിന്റെ പൂർവികരെല്ലാം തന്നെ. അപ്പൊ രാജസിംഹാസനത്തിൽ ഇരുന്ന ഋഷിമാരായിരുന്നു അവരെല്ലാവരും. അവരൊക്കെ രാജാക്കന്മാരുമായിരുന്നു, ഒപ്പം തന്നെ അവരായിരുന്നു ഋഷിമാരുമായിരുന്നു. അതുകൊണ്ട് ആകയാൽ രാജ്യത്തെ സർവ്വ പ്രജകൾക്കും എന്താണ്? ആമോദചിത്തരും പുണ്യാത്മാക്കളും സുശീലരും ഐശ്വര്യ സമ്പൂർണരും ആത്മീയമായി പ്രബുദ്ധരുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് രാജർഷിയുമായിരുന്നു, രാജർഷിയായിരുന്നു അല്ലെ, രാജാവുമായിരുന്നു, ഋഷിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രജകളും എങ്ങനെയായിരുന്നു? ആമോദചിത്തരായിരുന്നു, പുണ്യാത്മാക്കളായിരുന്നു, സുശീലരും ഐശ്വര്യ സമ്പൂർണരും ആത്മീയമായിട്ടും പ്രബുദ്ധരുമായിരുന്നു പ്രജകളെല്ലാം തന്നെ. മഹാത്മാക്കളുടെ കർക്കശമായ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ആത്മീയ അനുശാസനങ്ങൾക്ക് വിധേയമായും പരിശീലിതരായി
ചെയ്തവരായിരുന്നു. അപ്പോൾ എന്താണ് മഹാത്മാക്കൾ കർക്കശമായിട്ടുള്ള മാർഗനിർദ്ദേശത്തിന് കീഴിൽ, അപ്പൊ ചില സ്ഥലത്ത് എന്ത് അത്യാവശ്യമാണ്, കർക്കശമായ രീതിയിൽ മാർഗനിർദ്ദേശം നൽകേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ മഹാത്മാക്കളുടെ കർക്കശമായിട്ടുള്ള ആ നിർദ്ദേശത്തിന് കീഴിൽ ആത്മീയ അനുശാസനങ്ങൾക്ക് വിധേയമായും പരിശീലിതരായിരുന്നു. അപ്പൊ അവരെല്ലാവരും തന്നെ ആത്മീയമായ അനുശാസനങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് പരിശീലിതരായിരുന്നു. അപ്പൊ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ചെയ്തവരായിരുന്നു, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്. അത്തരം ശ്രേഷ്ഠ രാജർഷികള് തൽഫലമായി രാജ്യം പുണ്യാത്മാക്കളാൽ സമൃദ്ധമായി ആത്മീയ ജീവിത നിർഭരമായ ആനന്ദഭൂമിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട പരിശീലനം നൽകിയവരായതുകൊണ്ട് തന്നെ ഈ രാജ്യം മുഴുവൻ എങ്ങനെയാണ് പുണ്യാത്മാക്കളാൽ സമൃദ്ധമായിരുന്നു. എല്ലാവരും പുണ്യാത്മാക്കളായിരുന്നു, ആത്മീയ ജീവിത നിർഭരമായിട്ടുള്ള ആനന്ദഭൂമിയായിരുന്നു എന്ന് പറയാം. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ പൂർവികരുടെ ശരിപ്പകർപ്പായിരുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവും അതുപോലെ തന്നെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. തന്റെ ശരീരം തന്നെ മറ്റുള്ളവരുടെ സേവനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരുന്ന ഒരു രാജാവായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. അദ്ദേഹവും പൂർവികരുടെ ശരി പകർപ്പായിരുന്നു. ആകയാൽ തനിക്ക് ശേഷം വരുന്ന രാജാവ് ശരിക്കും തന്റെ ശ്രേഷ്ഠരായ പൂർവികരെ പോലെ ആയിത്തീരണമെന്ന് അദ്ദേഹം കാംക്ഷിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് വിചാരിച്ചു, തനിക്ക് ശേഷം വരുന്ന രാജാവും അതേപോലെ തന്നെ ആയിരിക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചു. ബ്രാഹ്മണ പണ്ഡിതരുടെ ജ്യോതിശാസ്ത്രപരമായ ഗണനങ്ങളാൽ അജാതനായ ശിശു ഒന്നാന്തരം ഭഗവത് ഭക്തനാണെന്നറിഞ്ഞതിൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇപ്പൊ ജാതനായിട്ടുള്ള ശിശു ഭഗവാന്റെ ഭക്തനാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ. ഈ നിലയിൽ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ പൂർവികരുടെ കാലടികളെ ഈ ശിശുവും പിന്തുടരുമോ എന്ന് ഉറപ്പായി അറിയുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പൂർവികരുടെ കാലടികൾ ഈ ശിശുവും പിന്തുടരോ എന്നറിയാനായിട്ട് മഹാരാജാവ് യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. രാജവാഴ്ചയുടെ രീതി അതാണ്. ഭരണത്തിലിരിക്കുന്ന രാജാവ് ധർമ്മിഷ്ഠനും ധീരോദാത്തനുമായി ആയ ഭഗവത് ഭക്തനും അക്രമികൾക്ക് ഭയത്തിന്റെ മൂർത്തിമത് ഭാവമായിരിക്കണം. നിർദോഷികളായ പ്രജകളെ ഭരിക്കുവാൻ തുല്യ യോഗ്യതയുള്ളൊരു അനന്തര അവകാശിയെയും രാജാവ് നൽകണം. ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങൾ ശൂദ്രഗുണമോ അതിലും താഴ്ന്നവരോ ആയി അധപതിച്ചിരിക്കുന്നു. ഭരണകൂടമാകട്ടെ അവരുടെ പ്രതിനിധിയാൽ നടത്തപ്പെടുന്നു. ആ പ്രതിനിധി ശാസ്ത്ര രീതിയായ ഭരണനിർവഹണ വിദ്യാഭ്യാസം അനുസരിച്ച് പരിശീലിപ്പിക്കപ്പെട്ടയാളല്ല. ആകയാൽ മുഴുവൻ പരിതസ്ഥിതിയും കാമലോഭങ്ങളായി പ്രകടമാക്കുന്ന ശൂദ്രഗുണങ്ങളാൽ പൂരിതമായിരിക്കുന്നു. ഇവിടെ രാജവാഴ്ചയുടെ ഒരു രീതി പറയാണ്. ഭരണത്തിലിരിക്കുന്ന രാജാവ് ധർമ്മിഷ്ഠനും ധീരോദാത്തനുമായ ഭഗവത് ഭക്തനും രാജാവ് എങ്ങനെയായിരിക്കണം, ധർമ്മിഷ്ഠനായിരിക്കണം, ധീരോദാത്തനുമായിട്ട് ഭഗവത് ഭക്തനായിരിക്കണം, അക്രമികൾക്ക് ഭയത്തിന്റെ മൂർത്തിമത് ഭാവമായിരിക്കണം. അപ്പൊ അക്രമികളെ സംബന്ധിച്ച് അവർക്ക് ഭയക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കണം, ധർമ്മിഷ്ഠനായിരിക്കണം, ഭഗവാന്റെ ഭക്തനായിരിക്കണം. ആര്? ഒരു രാജാവ്. അതായത് ഭഗവാന്റെ പ്രതിനിധിയാണ് രാജാവ് എന്ന് പറയുന്നത്. അപ്പൊ നിർദോഷികളായിട്ടുള്ള പ്രജകളെ ഭരിക്കുവാൻ തുല്യ യോഗ്യതയുള്ള ഒരു അനന്തരാവകാശിയെയും രാജാവ് നൽകണം. മാത്രമല്ല നിർദോഷിയായിട്ടുള്ള പ്രജകളെ ഭരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അനന്തരാവകാശിയെ രാജാവ് നൽകുകയും വേണം. ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങൾ ശൂദ്രഗുണമോ അതിലും താഴ്ന്നവരോ ആയി അധപതിച്ചിരിക്കുന്നു. പക്ഷെ ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങളെല്ലാം എങ്ങനെയാണ്? ശൂദ്രഗുണത്തിൽ അല്ലെങ്കിൽ അതിനേക്കാളും താഴ്ന്നവരായിട്ട് അധപതിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഭരണകൂടം എങ്ങനെയാണ്? അവരുടെ പ്രതിനിധിയാൽ നടത്തപ്പെടുന്നതാണ് ഭരണകൂടം. ആ പ്രതിനിധി ശാസ്ത്രീയമായ രീതിയിൽ ഭരണനിർവഹണ വിദ്യാഭ്യാസം അനുസരിച്ച് പരിശീലിപ്പിക്കപ്പെട്ട ആളല്ല. അപ്പൊ ശാസ്ത്രീയമായ രീതിയിൽ ഒരു ഭരണം നടത്തുന്നതിന് വേണ്ട യോഗ്യതകളോ അല്ലെങ്കിൽ അതിന് പരിശീലനം സിദ്ധിച്ച ഒരു വ്യക്തി ആയിരിക്കില്ല അവിടെ പ്രതിനിധിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ പരിതസ്ഥിതിയും കാമലോഭങ്ങളായി പ്രകടമാക്കുന്ന ശൂദ്രഗുണങ്ങളാൽ പൂരിതമായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഭരണം അപ്രകാരം തന്നെ അധപതിച്ച രീതിയിലുള്ള ഒരു ഭരണമായിരിക്കും നടക്കുന്നുണ്ടാവുക. അത്തരം ഭരണാധികാരികൾ ദിനം പ്രതി തമ്മിൽ കലഹിക്കുകയും പാർട്ടിയുടെയും പാർട്ടി വിഭാഗങ്ങളുടെയും സ്വാർത്ഥത നിമിത്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ കൂടെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അത്തരത്തിലുള്ള ഭരണാധികാരികൾക്ക് എന്താണ്? അവർ തമ്മിൽ കലഹവും അതുപോലെ തന്നെ സ്വാർത്ഥത നിമിത്തം പല തരത്തില് അവരെന്ത് വഴക്കും പിന്നെന്താണ് പറഞ്ഞ അംഗങ്ങൾ കൂടെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മന്ത്രിസഭയിലെ അംഗങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. തമ്മിൽ കലഹങ്ങളായിരിക്കും നടക്കുന്നത്. ഓരോരുത്തരും മരണം വരെ രാജ്യത്തിന്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ അവരെങ്ങനെയാണ്? അവര് രാജ്യത്തിന്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ മാത്രം, അതായത് സ്വാർത്ഥ താല്പര്യങ്ങൾ ഉള്ളവരായിരിക്കും ഇത്തരത്തിലുള്ള പ്രതിനിധികളെല്ലാം തന്നെ. അങ്ങനെ ബലാത്കാരമായി പുറത്താക്കുന്നത് വരെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ആരും വിരമിക്കുന്നുമില്ല. അപ്പൊ ഇവരെ
ബലാത്കാരമായിട്ട് പുറത്താക്കുന്നത് വരെ ഇവര് ഇതിൽ നിന്നും മാറുന്നുമില്ല. അത്തരം തരം താഴ്ന്ന വ്യക്തികൾക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ എങ്ങനെ സാധിക്കും? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് നന്മ ചെയ്യാനൊന്നും സാധിക്കില്ല ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അഴിമതിയും ഉപജാപവും കാപ്പട്യവുമാണ് പരിണിത ഫലം. അപ്പൊ അതിന്റെ ഫലം എങ്ങനെയായിരിക്കും? അഴിമതി, ഉപജാപം, കാപ്പട്യം, ഇതൊക്കെയാണ് അതിന്റെ ഫലം. വിവിധ പദവികളുടെ അധികാരം അവർക്ക് നൽകുന്നതിന് മുമ്പ് ഭരണാധികാരികൾ എത്രത്തോളം ആദർശയോഗ്യരായിരിക്കണമെന്ന് അവർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണം. അപ്പോൾ ഒരു അധികാരം നൽകുന്നതിന് മുമ്പ് ആ ഭരണാധികാരിക്ക് എത്രത്തോളം യോഗ്യതയുണ്ടാകണം, അല്ലെങ്കിൽ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം ഒരു ഭരണാധികാരി എന്നുള്ളത് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഇപ്പൊ ആരും മംഗളാരതി കയറുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ.